പരിശുദ്ധാത്മാവിനോട് എങ്ങനെ നാം പെരുമാറണം, പരിശുദ്ധാത്മാവിനോട് അടുത്തു വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട മര്യാദകളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ആ ഒരു അജ്ഞത, ആ ഒരു അറിവില്ലായ്മ നമ്മെ പല അനുഗ്രഹങ്ങളിൽ നിന്നും തടുത്തു കളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ അറിയുവാനും അനുഭവിക്കുവാനും ആഗ്രഹിച്ച് അടുത്തു വരുന്നവർ പരിശുദ്ധാത്മാവിൻ്റെ സ്വഭാവവും രീതികളും അറിയേണ്ടത് ആവശ്യമാണ്. അതിനെ മൂന്നായിട്ട് തിരിച്ചാണ് പഠിക്കാൻ സാധിക്കുന്നത്. ഒന്ന്, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ പാലിക്കേണ്ട മര്യാദകൾ. രണ്ട്, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർ അത് നിലനിർത്തുവാനും അതിൽ വളരുവാനും പാലിക്കേണ്ട മര്യാദകൾ. മൂന്ന്, പരിശുദ്ധാത്മാവിനോട് ചെയ്യരുതാത്ത കാര്യങ്ങൾ. ഈ മൂന്ന് മേഖലകളിലും നമുക്കൊരു ഉൾക്കാഴ്ച ലഭിക്കേണ്ടത് ആവശ്യമാണ്. പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കാൻ ആഗ്രഹമുള്ളവരാണ് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും. അല്ല, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കാൻ ആഗ്രഹമില്ലാത്ത ആരുമില്ല. എന്നാൽ ഈ ടീച്ചിങ്ങിന് വലിയൊരു സ്വാധീനമുണ്ട്. എഫേസോസിൽ എത്തി ഈ പൗലോസ് പുതിയതായി വിശ്വാസത്തിൽ വന്ന ആളുകളെ കണ്ടിട്ട് ചോദിച്ചു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ? അപ്പൊ അവരുടെ മറുപടി, ഞങ്ങൾ അങ്ങനെ കാര്യം കേട്ടിട്ട് പോലുമില്ല. അപ്പം പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ അതിനെക്കുറിച്ചുള്ള അറിവ് ആവശ്യമാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള പോസിറ്റീവായ അറിവുകൾ ആവശ്യമാണ്. അപ്പൊ അതുപോലെ തന്നെ തെറ്റായ അറിവുകൾ അപകടവുമാണ്. ശരിയായ അറിവുകൾ സുലഭവും ദുർലഭവും തെറ്റായ അറിവുകൾ സുലഭവുമാണെന്നുള്ളതാണ് നമ്മുടെ കാലഘട്ടത്തിലെ വലിയ പ്രശ്നം. എഫേസോസിലെ ആളുകൾക്ക് പെട്ടെന്ന് പ്രാപിക്കാൻ പറ്റിയെന്നാന്ന് ചോദിച്ചാൽ തെറ്റായ അറിവുകളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും കേട്ടിട്ടില്ലായിരുന്നു. അതേസമയം നിന്നു പോയെന്നാ കേട്ടിരുന്നെങ്കിലോ? പൗലോസിന് ഒരു ദിവസം കൊണ്ടൊന്നും അവിടെ പോകാൻ പറ്റില്ല. കാരണം ഒരു മനുഷ്യന്റെ അകത്ത് കയറി ഒരു സാധനം ഡിലീറ്റ് ചെയ്യണമെങ്കിൽ പുതുതായിട്ടൊരു കാര്യം പഠിപ്പിക്കുന്നതിനേക്കാൾ കഷ്ടപ്പാടാണ്. അപ്പൊ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുന്നതിനെ കുറിച്ച് അറിവില്ലേലും പ്രാപിക്കാതിരിക്കുന്നതിനെ കുറിച്ചുള്ള അറിവ് പെട്ടെന്ന് നമുക്ക് കിട്ടും. എവിടുന്നെങ്കിൽ വിഷം വിലക്കുറവ് കിട്ടുമല്ലോ. പരിശുദ്ധാത്മാവിനെ അതിൻ്റെ വരങ്ങളെയും കൃപകളെയും സാന്നിധ്യത്തെയും അവഗണിക്കാൻ മതിയായ പഠിപ്പിക്കലുകൾ വളരെ വിലക്കുറവിൽ ലഭിക്കും. ഞാൻ പബ്ലിക് മീറ്റിംഗിൽ പറഞ്ഞ കാര്യമാണെങ്കിലും എല്ലാവരും ഒന്നും അത് മുഴുവൻ ശ്രദ്ധിക്കുന്നില്ലല്ലോ.
ഞങ്ങളവിടെ ഒരു ചെറിയൊരു ഈവനിങ് ബൈബിൾ സ്കൂൾ നടത്തുന്നുണ്ട്. അത് ഞായർ തിങ്കൾ ചൊവ്വ മൂന്ന് ദിവസം വൈകിട്ട് 2 മണിക്കൂർ വീതം, അങ്ങനെ ആഴ്ചയിൽ 6 മണിക്കൂർ ക്ലാസ്. ഒരു 40 പേര് പഠിക്കുന്നുണ്ടായിരുന്നു, ഇപ്പം അത്രയില്ല, ഇപ്പം 30 പേരേ ഉള്ളൂ. അപ്പോൾ ആ ബാച്ചിൽ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന നല്ല ആക്റ്റീവായിട്ട് ക്ലാസ് പോകുന്നു. ഒരു മാസത്തേക്ക് ഞാനൊന്ന് പുറത്തേക്ക് പോയി, മറ്റ് ദൈവദാസന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ തിരിച്ചു വന്നപ്പോൾ ഈ ബൈബിളിനേക്കാൾ വലിയ ഓരോ ബുക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യമായിട്ട് ലഭിച്ചു. അപ്പം അത് സൗരന്മാരെന്നെ കാണിച്ചു, കണ്ട നമുക്ക് നല്ല ഭംഗിയുള്ള ബുക്ക്. പുസ്തകത്തിൻ്റെ പേര് അടിസ്ഥാനങ്ങൾ എന്ന ബുക്കാണ്. പേരും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനൊരു കോപ്പി എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വായിച്ചു. അപ്പം തിയോളജിയാണ് തുടക്കം, ദൈവം, യേശുക്രിസ്തു, ബൈബിൾ, ദൈവം, യേശുക്രിസ്തു, പരിശുദ്ധാത്മാവ്, ഇങ്ങനെ പോവുക. ഓരോന്നിനും 100 പേജ് വീതം ഉണ്ട്. അങ്ങനെ 100-400 പേജുള്ളൊരു ബുക്കാണ്. പരിശുദ്ധാത്മാവ് എന്ന ഭാഗം വന്നപ്പോൾ ഞാൻ പ്രത്യേക ആർത്തിയോടെ നോക്കി വന്നപ്പോൾ ഒരു മര്യാദയില്ലാതെ, ഒരു കരുണയില്ലാതെ പെന്തക്കോസ്റ്റ് വിശ്വാസത്തെ പുച്ഛിച്ച്, എന്താ പറയുക, സഭ്യമല്ലാത്ത ഭാഷയിൽ എഴുതിയിരിക്കുക. അന്യഭാഷയൊക്കെ ഒന്ന്, ആ പദം ഞാനൊരു പൊതുവേദി പറയുന്നില്ല, അങ്ങനെ എഴുതിയിരിക്കുക. ബുക്ക് കണ്ടാലോ, നല്ല ബുക്ക്. ആ ബുക്ക് നമ്മൾ ഇന്ന് മാർക്കറ്റിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ 500 രൂപ കൊടുക്കണം. അത്ര നല്ല പേപ്പർ, അത്ര നല്ല പ്രിന്റിങ്, ബൈൻഡിങ്. ഈ ഒരു ചാപ്റ്റർ ഒഴിച്ച് ബാക്കിയെല്ലാം നല്ലത്. എല്ലാവർക്കും ഫ്രീ കിട്ടി. ഈ സഹോദരി സഹോദരന്മാരുടെ കയ്യിൽ ഫ്രീ കിട്ടിയ സാധനം ഇനി ഒന്ന് തിരിച്ചു മേടിക്കാൻ പറ്റുമോ? അവരിതിൻ്റെ ഈ വിഷം അടങ്ങിയ ഭാഗത്ത് എത്തണമെങ്കിൽ 1 മാസം കഴിയും. ഇപ്പം എന്താ മാർഗം? ഞാൻ 1 ദിവസത്തെ ക്ലാസ്സിൽ പറഞ്ഞു, സഹോദരന്മാരെ ആ ബുക്ക് എല്ലാവരും തിരിച്ചു കൊണ്ടിടണം. അതിലൊന്ന് രണ്ട് ചെറിയ തിരുത്തലുകൾ വരുത്താനുണ്ട്, വരുത്തിയിട്ട് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. പറ്റില്ല, ഈ പുതുതായിട്ട് വിശ്വാസി വന്നവരായതുകൊണ്ട് എല്ലാവരും ബുക്ക് തിരിച്ചു കൊണ്ടിട്ടു. അത് മുഴുവൻ ഞാൻ വീട്ടിൽ കൊണ്ട വെച്ചിട്ട് ഇത് കൊണ്ടെത്തുന്ന ആളെ വരുത്തി, ദയവ് ചെയ്ത് ഇതിവിടുന്ന് എടുത്തുകൊണ്ട് പോകണം, വണ്ടിക്കൂലി വേണം, ഞാൻ അങ്ങ് തരാമെന്ന്. അങ്ങനെ ഒരു ടെമ്പോ കൊണ്ടുവന്ന് ഈ മാരുതിയുടെ ഒരു വാൻ കൊണ്ടുവന്ന് സാധനം കെട്ടിക്കൊണ്ടുപോയി. ഞാൻ ചോദിക്കുന്നത്, പരിശുദ്ധാത്മാഭിഷേകത്തെക്കുറിച്ചൊരു ബുക്ക് ഇങ്ങനെ ഫ്രീ കൊടുക്കാൻ നമുക്ക് ഇതുവരെ പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടുമില്ല, പറ്റുകയില്ല. അപ്പോൾ വിഷം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടോ? വളരെ മോശമായിട്ട് അന്യഭാഷയെയും പ്രവചനത്തെയും ഭൂതശാന്തി ശുശ്രൂഷയെയും രോഗശാന്തി ശുശ്രൂഷയെയും അപമാനിച്ച് എഴുതുന്ന ബുക്കുകൾ മാർക്കറ്റിൽ സുലഭമാണ്. അത് വേണമെങ്കിൽ ഫ്രീ കിട്ടും. അപ്പോൾ തെറ്റായ അറിവുകൾ, നമ്മളറിയാത്ത വിധത്തിൽ വേഗത്തിൽ പരന്നുകൊണ്ടിരിക്കും. ഇത് ഈ കൃപയുടെ ഒഴുക്കിനെ തടയുന്നു. എന്നാൽ എഫേസോസിലെ ആളുകൾ ഒന്നും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അപ്പോസ്തലൻ പ്രാർത്ഥിച്ചു, അപ്പോഴേ അവർ പ്രാപിച്ചു. ശബരിയിലെ ആളുകൾ ഒന്നും അറിഞ്ഞിരുന്നില്ല. അപ്പോസ്തലന്മാർ പ്രാർത്ഥിച്ചു, അപ്പോഴേ അവർ പ്രാപിച്ചു. അപ്പോൾ തെറ്റായ അറിവുകൾ ഒരാളുടെ അകത്ത് കയറിപ്പോയാൽ പിന്നെ പ്രാപിക്കാൻ വളരെ താമസം വരും. എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് നമുക്കൊരു വളർച്ചയോ
പ്രവർത്തനത്തിൽ ഒരു പുരോഗമനമോ ഇല്ലാതെ കുറേ നാളുകൾ കൊണ്ട് നാം ഓടി തളരുന്ന അവസ്ഥയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവ് കൽപ്പിച്ചതും അപ്പോസ്തലന്മാർ ആവർത്തിച്ച് പറഞ്ഞതുമായ ഈ വിലയേറിയ ആനുകൂല്യത്തെ, ഈ വിലയേറിയ അനുഭവത്തെ ദാഹത്തോടും ബഹുമാനത്തോടും കൊതിയോടും കൂടെ പ്രാപിക്കുവാൻ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലോട്ട് അടുത്തു വരാം. ഈ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ ഇറങ്ങി വരട്ടെ. നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും എല്ലാം സ്പർശിക്കുന്ന നിലയിലുള്ള ഒരു ആത്മാവിൻ്റെ നിറവും കവിഞ്ഞൊഴുക്കും നമ്മുടെ മേൽ കർത്താവ് ഈ ദിവസങ്ങളിൽ പകരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അഗ്നസ് ഒസ്മാൻ എന്ന സഹോദരി 100 കൊല്ലങ്ങൾക്ക് മുമ്പ് ബൈബിൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന സാറിനോട് പറഞ്ഞു, സാറേ എൻ്റെ തലയിൽ കൈവച്ചൊന്ന് പ്രാർത്ഥിക്കണം. അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നത് പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അപ്പൊ ഈ സഹോദരി പറഞ്ഞു, ഞാൻ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പഠിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ പരിശുദ്ധാത്മാവിഷയം പ്രാപിക്കാൻ വേണ്ടി കൈവച്ച് പ്രാർത്ഥിച്ചതായി കാണുന്നു. സാർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കേ. സാർ മടിച്ചു, സഹോദരി നിർബന്ധിച്ചു, സാർ പ്രാർത്ഥിച്ചു. ആ സഹോദരി പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു 100 കൊല്ലം മുമ്പ്. കുറെ കാലമായി ചാരം മൂടിക്കിടന്ന ഒരു അനുഭവമായിരുന്നു. ആളുകൾ ആ അനുഭവത്തെ കാണാതെ കിടക്കുകയായിരുന്നു. ആ സഹോദരി അന്ന് പ്രാപിച്ച ആ ശക്തിയാൽ 3 ദിവസം മറുഭാഷ മാത്രമേ പറഞ്ഞുള്ളൂ. അവർക്ക് വാ തുറന്നാൽ അവരുടെ മാതൃഭാഷ വരുന്നില്ല, മാതൃഭാഷ വരുന്നില്ല. അവരന്യഭാഷ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. അതാണ് ഇന്ന് കാണുന്ന ഉണർവിൻ്റെ തുടക്കം. നവപെന്തക്കോസ്തിൻ്റെ അമ്മയെന്നാണ് ചരിത്രകാരന്മാർ ആ സ്ത്രീയെ വിളിച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ സകല അവയവങ്ങളെയും സകല സ്വപ്നങ്ങളെയും ചിന്തകളെയും നിയന്ത്രിക്കുന്ന നിലയിൽ ആത്മാവ് നമ്മുടെ മേൽ ഇറങ്ങി വരുന്ന ആ സുന്ദരമായ അനുഭവത്തിനു വേണ്ടി കൊതിയോടെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വരണ്ടത്തിലത്ത് ഞാൻ നീരൊഴുക്കുകളെ പകരും, ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ നീരുറവുകളെ തരും എന്നാണ് പറഞ്ഞത്. കൊതിയോടെ, ദാഹത്തോടെ, പ്രതീക്ഷയോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. പ്രായം വിഷയമല്ല, അറിവും അറിവ് കുറവും വിഷയമല്ല. ആഗ്രഹത്തോടുകൂടെ വരാമെങ്കിൽ, വിശ്വാസത്തോടുകൂടെ വരാമെങ്കിൽ കർത്താവ് നമ്മെ ഇന്ന് രാത്രി നിറയ്ക്കും. സംശയം വേണ്ട, ഇന്ന് രാത്രി അവൻ നമ്മെ നിറയ്ക്കും. കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രാർത്ഥനകളും കൂട്ടങ്ങളുമാണ് ഈ ദിവസങ്ങളിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വേണമെന്ന് കർത്താവ് തന്നെയാണ് പറഞ്ഞിട്ട് പോയത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കേണ്ടവർ പാലിക്കേണ്ട മര്യാദകളിലേക്ക് നമുക്ക് ആദ്യമേ ഒന്ന് പോകാം. എൻ്റെ പഠനത്തിൽ ഒരു 10 കാര്യവും ഞാൻ കണ്ടു. അത് നമുക്കൊന്നുകൂടി ഒന്ന് ഓടിച്ച് നോക്കാം. നിങ്ങൾക്കറിയാവുന്നതായിരിക്കും എല്ലാം, എങ്കിലും ഒന്ന് ഗ്രഹിക്കുന്നത് എല്ലാവർക്കും നല്ലതാണെന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. ആദ്യത്തേത് കോമണായ ഒരു കാര്യമാണ്, അപ്പോസ്തല പ്രവൃത്തികൾ 2:36 വായിക്കാം. ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരം
എന്നാൽ ലഭിക്കും. സ്തോത്രം. നിങ്ങൾ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടുവീൻ, എന്നാൽ പരിശുദ്ധാത്മാവ് ദാനം ലഭിക്കും. നിങ്ങൾ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടുവീൻ. ഇവിടെ പുതിയ നിയമസഭയുടെ അടിസ്ഥാന ഉപദേശം സിമ്പിളായിട്ട് രേഖപ്പെടുത്തിയിരിക്കുക. പരിശുദ്ധ അരൂപിയുടെ പ്രഥമ പ്രവേശനം നടന്നപ്പോൾ ഓടിക്കൂടിയ പുരുഷാരത്തോട് പത്രോസ് നടത്തിയ ക്രിസ്തീയ സഭയുടെ ആദ്യത്തെ പ്രസംഗത്തിൻ്റെ ഒടുവിൽ കേൾവിക്കാർ നടത്തിയ പ്രതികരണമാണ് വായിച്ചത്. മർക്കോസിൻ്റെ മാളികമുറിയിൽ കൂടി വന്ന ജനം പരിശുദ്ധാത്മാവിൽ നിറയുകയും യെരുശലേമിൽ പെരുന്നാളിന് വന്ന ആളുകൾ ഇവിടെ നടന്ന ഈ വലിയ മുഴക്കവും മറ്റും കണ്ടും കേട്ടും ഓടിക്കൂടുകയും ചെയ്തു. വാക്യം 14, അപ്പോൾ പത്രോസ് 11 പേരോടുകൂടെ നിന്നുകൊണ്ട് ഉറക്കെ അവരോട് പറഞ്ഞത്, യഹൂദാ പുരുഷന്മാരും യെരുശലേമിൽ പാർക്കുന്ന എല്ലാവരുമായുള്ളവർ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കട്ടെ. എൻ്റെ വാക്ക് ശ്രദ്ധിച്ചുകൊള്ളുവിൻ. നിങ്ങൾ ഊഹിക്കുന്നത് പോലെ ഇവർ ലഹരി പിടിച്ചവരല്ല. പകൽ 3 നേരമേ ആയിട്ടുള്ളൂവല്ലോ. ഇത് യോവേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതത്രേ. അതെന്തെന്നാൽ അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. ഇങ്ങനെ പത്രോസ് പ്രസംഗം ആരംഭിച്ചു. അന്ന് പുതിയ നിയമം എഴുതി പൂർത്തിയായിട്ടില്ല. ഈ ബൈബിൾ അന്നില്ല. അപ്പോൾ പഴയ നിയമത്തിലെ വാക്യമാണ് അദ്ദേഹം ഉദ്ധരിച്ചത്. ആ പ്രസംഗം അങ്ങനെ മുന്നോട്ട് പോയി കർത്താവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ചെല്ലാം പറഞ്ഞു. 36 വന്നപ്പോൾ നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന ഇസ്രായേൽ ഗ്രഹമൊക്കെയും നിശ്ചയമായും അറിഞ്ഞുകൊള്ളട്ടെ. അങ്ങനെ കർത്താവിൻ്റെ ക്രൂശീമരണത്തെക്കുറിച്ചും സുവിശേഷ സത്യത്തെക്കുറിച്ചും പ്രസംഗിച്ചു തീർന്നപ്പോൾ ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടു. കർത്താവിനെ ക്രൂശിക്കുവാൻ കൂട്ടുനിന്ന ആളുകൾ അടക്കം ഈ കൂട്ടത്തിൽ കാണും, നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ എന്നാ പറഞ്ഞത്. അവരുടെ ഹൃദയത്തിൽ അമ്പ് തറയ്ക്കുന്നത് പോലെ ഈ പ്രസംഗം തറച്ചു. പക്ഷെ അവര് പിണങ്ങിയില്ല, അവർ അനുദപിച്ചു. വചനം നമ്മളെ വേദനിപ്പിക്കുന്നെങ്കിൽ നമ്മൾ പിണങ്ങുകയല്ല ചെയ്യേണ്ടത്, ദൈവത്തോട് അടുത്തു വരികയാണ് ചെയ്യേണ്ടത്. വചനം കേൾക്കുമ്പോൾ നമുക്കൊരു കുത്തുകൊള്ളുന്ന അനുഭവം ഉണ്ടാകുന്നത് നല്ലതാണ്. അതെപ്പോഴും നന്മയിലേക്കുള്ള തുടക്കമായിരിക്കും. വാസ്തവത്തിൽ വചനം കേൾക്കുമ്പോൾ അതല്ലേ ഉണ്ടാകേണ്ടത്? വചനം കേൾക്കുമ്പോൾ എന്താ ഉണ്ടാകേണ്ടത്? തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവൻ ആര്? നമുക്കൊരു ഒരു കണ്ണു തുറക്കലും ഒരു അനുതാപവും ഒരു തിരുത്തലുമല്ലേ വചന കേൾവികൊണ്ട് നടക്കേണ്ടവർ? അവർ അനുദപിച്ചു. ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷം അപ്പോസ്തോലന്മാരോടും സഹോദരന്മാരായ പുരുഷന്മാരെ ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു പത്രോസ് അവരോട്. നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങൾ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം ഏൽക്കുകയും. അപ്പൊ മാനസാന്തരവും സ്നാനവും വന്നത് കണ്ടോ? അവിടെ അത് വായിക്കുമ്പോൾ പാപമോചനത്തിന് വേണ്ടിയാണ് സ്നാനം എന്ന് തോന്നിപ്പോകും. ആ തോന്നല് മാറണമെന്നുണ്ടെങ്കിൽ 3:19 വായിച്ചാൽ മതി. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുകയും. അപ്പൊ മാനസാന്തരപ്പെട്ടിട്ടാണ് സ്നാനപ്പെടേണ്ടത്. അങ്ങനെ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ടാണ് പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കേണ്ടത്. ഇതാണ് വ്യവസ്ഥ. ഓരോ വ്യക്തിയും തങ്ങളുടെ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ കർത്താവിലേക്ക് തിരിയേണ്ടതാണ്. സ്നാനമേൽക്കുകയും, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. അപ്പോൾ ഇവിടെ കൂടി വന്ന ആളുകൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചത് കണ്ടപ്പോൾ ഓടിക്കൂടിയ ആളുകളോട് സുവിശേഷം പറഞ്ഞു. സുവിശേഷം പറഞ്ഞപ്പോൾ അവര്
ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ സ്നാനപ്പെടുക, നിങ്ങൾ സുവിശേഷം വിശ്വസിച്ച് നിങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് അനുദപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് ഒരു പുതിയ ജീവിതത്തിനായി നിങ്ങളെ തന്നെ സമർപ്പിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുകയും എന്നാൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. അപ്പോൾ ഒന്നാമത് എഴുതി വെക്കാവുന്ന കാര്യം ഇതാണ്, സത്യ സുവിശേഷം വിശ്വസിച്ച് അനുസരിക്കുക, ഇതാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാനുള്ള ഒന്നാമത്തെ മാർഗം. സ്തോത്രം. എന്നാൽ അപ്പോൾ തന്നെ ഇതേ പത്രോസ് മറ്റൊരു സ്ഥലത്ത് ദൈവവചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് സുവിശേഷം കേട്ട ഒരു കുടുംബവും ആ കുടുംബത്തിലുള്ളവരും മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ടാൽ അഭിഷേകം കിട്ടുമെന്ന് പറഞ്ഞ പത്രോസ് ഒരു പുതിയ വീട്ടിൽ ആദ്യമായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രസംഗമധ്യേ അവർ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു. അതെന്താ അങ്ങനെ വന്നത്? പരിശുദ്ധാത്മാവിനാണ് പരമാധികാരിയും, പത്രോസിനല്ല. ഒന്നോട് പറയാം, പരിശുദ്ധാത്മാവിനാണ് പരമാധികാരം, പത്രോസിനല്ല. കാറ്റ് ഇഷ്ടമുള്ളിടത്തേക്ക് ഊതുന്നു. എന്നാൽ ദൈവദാസന്മാർക്കൊരു പൊതു പ്രമാണം പറയാനുണ്ട്, അതാണ് ആ പറഞ്ഞത്. മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടുകയും അതെ, കൊർന്നലിയോസിന്റെ വീട്ടിൽ പത്രോസ് പ്രസംഗിക്കുമ്പോൾ സ്നാനപ്പെടാത്തവർ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു. പക്ഷേ അഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞ് ഉടനെ അവർ സ്നാനത്തിലേക്ക് പോയി. അപ്പോ പ്രാപിച്ചത് പരിശുദ്ധാത്മാവിനെ ആണെങ്കിൽ പ്രമാണത്തിലേക്ക് നടത്തും. പ്രമാണത്തിലേക്ക് നടത്താത്ത ഒരഭിഷേകവും അഭിഷേകമല്ല. പ്രമാണത്തിൽ നിന്നും പ്രമാണത്തിലേക്കുമല്ലാതെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുകയില്ല. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അപ്പോ ഇതാണ് പരിശുദ്ധാത്മാഭിഷേകത്തിനുള്ള ആദ്യത്തെ വ്യവസ്ഥ. ഇന്ന് രാത്രി വരെയും മാനസാന്തര അനുഭവത്തിലേക്കും വിശ്വാസ സ്നാനത്തിലേക്കും വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് അതിനുള്ള ഒരു വാണിങ്ങും കൂടെ കർത്താവ് തരികയാണ്. കർത്താവ് നല്ലവനാണ്. കർത്താവ് നമുക്ക് അവസരങ്ങളെ തരും. കർത്താവ് നമ്മെ കൂടെ കൂടെ ഓർപ്പിക്കും. പ്രായം വിഷയമല്ല. സ്നാനപ്പെടാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് ഇവിടെ വെച്ച് തീരുമാനം എടുക്കണം. ഒരു നേഴ്സ് കുട്ടി എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിൽ ജോലി ചെയ്യുന്ന കാലത്ത് ഒരു ട്യൂമറിന്റെ ഓപ്പറേഷനെ തുടർന്ന് തളർന്നുപോയി. വെറും 26 വയസ്സുള്ളപ്പോൾ തളർന്നുപോയി. സുന്ദരിയായ മിടുക്കിയായ പെൺകുട്ടി ജീവിതകാലം മുഴുവൻ കിടക്കയിലാണ്. ആ കിടക്കയിൽ കിടന്ന് ടെലിവിഷൻ ചാനലുകൾ മാറ്റി മാറ്റി മണിക്കൂറുകൾ പോകണ്ടേ, സിനിമയൊക്കെ ഒരു 10-15 പ്രാവശ്യം കണ്ടു കഴിയുമ്പോൾ സിനിമ മടുക്കും. കാരണം എല്ലാ സ്റ്റോറിയും ഒന്ന് തന്നെയാണ്. അങ്ങനെ വന്നപ്പോൾ ബൈബിൾ പ്രഭാഷണങ്ങൾ കേൾക്കാൻ തുടങ്ങി. ഞങ്ങളുടെ പ്രോഗ്രാം കണ്ടിട്ട് ആ കിടക്കയിൽ കിടന്നുകൊണ്ട് ഞങ്ങളെ വിളിച്ചു, നിങ്ങളുടെ ചർച്ചിൽ വീൽ ചെയർ കയറുമോ? ഞാൻ പറഞ്ഞു, കയറാവുന്ന പോലെ ആക്കാം, ഇപ്പൊ കയറത്തില്ല. പെട്ടെന്ന് അടിയന്തര നടപടി എടുത്ത് ഒരു വീൽ ചെയർ കയറാവുന്ന ഒരു ഡോർ ഉണ്ടാക്കി. അങ്ങനെ ആ കുട്ടി ചർച്ചിൽ വന്നു. ആ കുട്ടി ചർച്ചിൽ വന്ന് ദൈവവചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ച 1, 2, 3 കഴിഞ്ഞു, മുഴുവൻ ആരോഗ്യമുള്ള സൗന്ദര്യമുള്ള ആളുകളെക്കാൾ കൈയടിച്ച് സന്തോഷത്തോടെ പാടുന്നത് ഈ കൊച്ചാണ്. കാരണം ഇതിനൊന്ന് വരാനൊത്തല്ലോ, വചനം കേൾക്കാനൊത്തല്ലോ, കൈക്ക് കുഴപ്പമൊന്നുമില്ല, കാലിനല്ലേ കുഴപ്പമുള്ളൂ. ഒരു ദിവസം സങ്കീർത്തനം വായിച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പെൺകുട്ടി അഭിഷേകം പ്രാപിച്ചു. ഉറക്കെ അന്യഭാഷയിൽ ദൈവത്തെ സ്തുതിക്കുക. സഭയ്ക്ക് തന്നെ അതൊരു വലിയ ഉണർവായിപ്പോയി. എല്ലാവരുടെയും കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകുന്ന ഒരു ദിവസമായിരുന്നു. കർത്തൃമേശം കൊണ്ടുവന്നപ്പോൾ ചോദിച്ചു,
എനിക്ക് എന്റെ ചാരപ്പെടുത്താവോ? ആലോചിക്കാമെന്ന് പറഞ്ഞു. സഭായോഗം കഴിഞ്ഞ് അന്വേഷിച്ചപ്പോൾ എൻ്റെ വീട്ടിൽ ആരും വിശ്വാസത്തിലില്ല. അമ്മ മാത്രം അല്പം താല്പര്യമുണ്ട് അമ്മയാണ് കൊണ്ടുവരുന്നത്. ആങ്ങളുടെ സഹോദരൻ മദ്യപാനിയാണ്. യൂറിൻ പോകാനുള്ള ബാഗുമൊക്കെ പിടിപ്പിച്ച ഒരാളെ എങ്ങനെ വെള്ളത്തിലിറക്കും? പക്ഷെ നമുക്കിത് ചെയ്യാതെ പറ്റത്തില്ല. കാരണം കർത്തൃമേശ എല്ലാവർക്കും കൊടുക്കുമ്പോൾ ആത്മാവിൽ നിറഞ്ഞ ഈ കൊച്ചിന് കർത്തൃമേശ കൊടുക്കാതിരിക്കും നമുക്ക് സങ്കടം. ഞാൻ ഈ കുട്ടിയുടെ ആങ്ങള ചില കള്ളൊക്കെ കുടിക്കുമെങ്കിലും അവനെ വിളിച്ച് ചോദിച്ചു, നീ ഒന്ന് സഹായിക്കാവോ? അപ്പോൾ അവൻ പറഞ്ഞ് സഹായിക്കാൻ, എൻ്റെ പെങ്ങക്കയുടെ ആഗ്രഹം എന്താണെങ്കിലും ഞാൻ സഹായിക്കാം. അങ്ങനെ അവൻ അവളെ കസേരയോടുകൂടി എടുത്ത് വെള്ളത്തിൽ ഇറക്കി പിടിച്ച്, അവനാരോഗ്യമുള്ള പയ്യനെ അവൻ പിടിച്ചുകൊണ്ട് ഞങ്ങൾ അവളെ വെള്ളത്തിൽ നോക്കി സ്നാനപ്പെടുത്തി. നിങ്ങൾ ചോദിക്കുക, എത്ര അത്യാവശ്യമാണോ? അത്ര അത്യാവശ്യമാണോന്ന് ചോദിച്ചാൽ കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് തിരുത്താൻ നമുക്ക് പറ്റുമോ? നമുക്ക് പറ്റുമോ? ഞാൻ ഒറ്റയ്ക്ക് ദൈവത്തോട് ചോദിച്ച് കർത്താവ് ഈ സഹോദരി സ്നാനപ്പെട്ടില്ലെന്ന് ഓർത്ത് വല്ല കുഴപ്പമുണ്ടോ? അതൊക്കെ നമുക്കിങ്ങനെ പറയാവുന്നേ ഉള്ളൂ. പ്രമാണം തിരുത്താൻ ഒക്കത്തില്ലല്ലോ. അവൾ വില്ലിങ്ങായിരുന്നു. നമുക്കൊരു കുഴപ്പവും ഇല്ലാഞ്ഞിട്ട് നമ്മൾ കർത്താവിൻ്റെ വചനം അനുസരിക്കാതിരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെടുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന് രാത്രിയിൽ. ഹാലലൂയ. ഒരു വചനം പോലും അനുസരിക്കാതെ വിടരുത്. എന്തിനു വേണ്ടിയാണ്? നിങ്ങൾക്ക് പ്രാപിക്കാനുള്ള അനുഗ്രഹങ്ങളൊന്നും നഷ്ടപ്പെടുത്തരുത്. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളിൽ ആരെങ്കിലും ഈ ഒരു പ്രാഥമിക യോഗ്യത പ്രാപിച്ചിട്ടില്ലെങ്കിൽ ഇത് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ഇടപെടൽ ആണ്. ഇത് സത്യമാണ്. ഇതിന് മുകളിൽ ഒരു സത്യമില്ല. ഹാലലൂയ. ഇത് സത്യമാണ്. ഇതിനപ്പുറത്തൊരു സത്യമില്ല. വിശ്വാസം ഏറ്റുപറഞ്ഞ് വെള്ളത്തിൽ മുങ്ങി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുക എന്നത് മാറ്റമില്ലാത്ത ദൈവ കൽപ്പനയാണ്. അത് നിങ്ങൾ അനുസരിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് തീരുമാനമെടുക്കണം. അവസരങ്ങളെ ദൈവം നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. ഹാലലൂയ. എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. ഇതാണ് പ്രാഥമിക യോഗ്യത. അതുമാത്രം മതിയോ? അല്ല, കേക്ക്. യോഹന്നാന്റെ സുവിശേഷം 7:37-39 വായിക്കാം. ഇത് നമ്മൾ പല പ്രാവശ്യം വായിച്ചിട്ടുള്ള വാക്യമാണ്. എങ്കിലും ഒരു പ്രാവശ്യം കൂടെ നിർത്തി നിർത്തി വായിക്കൂ. എല്ലാവരും ശ്രദ്ധിക്കൂ. ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എന്റെ അടുക്കൽ വന്നു കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. ആമേൻ. ദാഹം ആണ് രണ്ടാമത്തെ യോഗ്യത. ഇതിനെ ആവശ്യബോധം എന്ന് നമുക്ക് വിളിക്കാം. ഭക്ഷണം കഴിക്കാതെ ഒരു മനുഷ്യന് 3 ദിവസമൊക്കെ നിൽക്കാം ഈസി ആയിട്ട്. പക്ഷെ വെള്ളം കുടിക്കാതെ ബുദ്ധിമുട്ടാണ്. ദാഹത്തെ
പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. ദാഹിക്കുന്നവന് വെള്ളമേ മതിയാകത്തുള്ളൂ, അതിന് പകരം അവന് ഭക്ഷണമോ പണമോ കൊടുത്താൽ അവൻ വലിച്ചെറിയും. പരമ്യമായ കഠിനമായ ദാഹം ഒരാൾക്ക് വന്നാൽ മറ്റുള്ളതെല്ലാം അവൻ വെറുക്കും. മറ്റെന്തെല്ലാം ആ സമയത്ത് അവന്റെ മുമ്പിൽ വെച്ച് നീട്ടിയാലും അവനെ തട്ടിത്തെറിപ്പിക്കും. അവന് വെള്ളമല്ലാതെ മറ്റൊന്നും ആ സമയത്ത് വേണ്ട. ഇതുപോലെ ഒരു ആവശ്യബോധം പരിശുദ്ധാത്മാവിന് വേണ്ടി നിങ്ങൾക്കുണ്ടാകണം എന്നല്ലേ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. ദാഹിക്കുന്നവനെല്ലാം എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ദാഹിക്കുന്നവനെല്ലാം എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്ന എന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന് നദികൾ ഒഴുകും. നിങ്ങൾ ദാഹത്തോടെ വരും, നിങ്ങളൊരു ദാഹശമനിയായി തിരിച്ചു പോകും. ഒന്നുകൂടെ പറയാം, നിങ്ങൾ ദാഹത്തോടെ വരും, തിരിച്ചു പോകുമ്പോൾ നിങ്ങളൊരു ദാഹശമനിയായി മാറും. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ തക്ക ഒഴുക്ക് നിങ്ങളിൽ നിന്ന് പുറപ്പെടും. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം അത്ര മനോഹരമാണ്. ഇത് അവൻ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പഠനത്തിലെ ഒരു വ്യത്യസ്തത ഇവിടെ കിടപ്പുണ്ട്. ഇതിനു മുമ്പ് ഒരിക്കൽ ഈ ക്ലാസ് ഇവിടെ പറഞ്ഞതാണ് എങ്കിലും ഞാൻ പറയട്ടെ, പരിശുദ്ധാത്മാവ് അതുവരെ വന്നിട്ടില്ലായിരുന്നു എന്നകത്താവ് പറയുന്നേ. പക്ഷെ വന്നിട്ടുണ്ട്. യേശു തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു, പക്ഷെ വന്നിട്ടുണ്ട്. മേരിയുടെ മേൽ വന്നു, എലിസബത്തിന്റെ മേൽ വന്നു, ശിമയോന്റെ മേൽ വന്നു, ദാവീദിന്റെ മേൽ വന്നു, ശൗലിന്റെ മേൽ വന്നു, ശിംശോന്റെ മേൽ വന്നു. ഒത്തിരി ഒത്തിരി നമ്പറുകൾ എടുത്ത് വായിക്കാൻ പറ്റും. പിന്നെ എന്താ കർത്താവ് ഇങ്ങനെ പറഞ്ഞത്? അതാണ് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള നമ്മുടെ പഠനത്തിൽ, അറിവിൽ, അന്വേഷണത്തിൽ ഒരു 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 മികച്ച ചാപ്റ്ററാണത്. പരിശുദ്ധാത്മാവിന്റെ ഇടപെടലുകൾ വ്യത്യസ്തമാണ്. ഈ ഒരനുഭവം, പെന്തക്കോസ്റ്റ് നാളിലെ ആ ഒരനുഭവം അതിനു മുമ്പ് ഉണ്ടായിട്ടില്ലെന്ന് കർത്താവ് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ചില വ്യക്തികളുടെ മേൽ ചില പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി ചില പ്രത്യേക സമയത്തേക്ക് മാത്രം ആത്മാവ് വന്നിട്ടുണ്ട്. എന്നാൽ ഈ പറയുന്നത് ചിലർക്കുള്ളതല്ല, എല്ലാവർക്കും ഉള്ളതാ. അപ്പൊ എല്ലാവരുടെ മേലും ആത്മാവിനെ പകരുന്ന ഒരു കാലം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ആ ഒരു സുവർണ യുഗത്തിൽ ജീവിക്കുന്നത് ഞാനും നിങ്ങളും മാത്രമാണ്. മേരിയുടെ മേൽ ആത്മാവ് വന്നത് പ്രാർത്ഥിച്ചിട്ടല്ല, ശിംശോന്റെ മേൽ ആത്മാവ് വന്നത് പ്രാർത്ഥിച്ചിട്ടല്ല, ദാവീദിന്റെ മേലും ശൗലിന്റെ മേലും വന്നത് ചോദിച്ചിട്ടല്ല. ചോദിപ്പിൻ, നിങ്ങൾക്ക് കിട്ടും. സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും? യാചിക്കുന്ന ഏവരും ലഭിക്കും. കാത്തിരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്ന ഒരൊറ്റ യുഗമേ ഉള്ളൂ, അത് ഈ യുഗമാണ്. ഈ യുഗത്തിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചവർ കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയാ. അതിനു മുമ്പ് ആത്മാവൊക്കെ വന്നിട്ടുണ്ട്. ആ വിഷയത്തിലൂടെ നമ്മൾ പോകുമ്പോൾ ആ ഭാഗമെല്ലാം എടുത്ത് പറയാം. എന്നാൽ ഇന്നത്തെ വിഷയം പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ളതായതുകൊണ്ട് ആ ഭാഗം ഞാൻ പറയുന്നില്ല ഇപ്പം. ആത്മാവ് വന്നിട്ടുണ്ട്, ധാരാളം തിരുവെഴുത്തുകൾ അതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. എന്നാൽ ഈ ഒരു എക്സ്പീരിയൻസ് അതിനു മുമ്പുണ്ടായിട്ടില്ല, ഇനിയോട്ടുണ്ടാകത്തുമില്ല. ഈ യുഗത്തിൽ ജീവിക്കുന്നവർ അത്ര ഭാഗ്യവാന്മാർ. പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്ന, ചോദിക്കുന്നവർക്ക് ലഭിക്കുന്ന, ദാഹിക്കുന്നവർക്ക് ലഭിക്കുന്ന, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ലഭിക്കുന്ന, പദവി നോക്കാതെ പ്രായം നോക്കാതെ ലഭിക്കുന്ന ഒരു കാലത്താണ് ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. ഹല്ലേലൂയാ. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കും? എന്ന് പറഞ്ഞാൽ പ്രാഥമിക ആവശ്യം പേരൻസ് നടത്തി കൊടുക്കുന്നത് പോലെ ഈ തലമുറയിലെ വിശുദ്ധന്മാർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. മീനും മുട്ടയും റൊട്ടിയും
ആണ്ടിലൊന്നല്ല, ദിവസത്തിൽ അഞ്ചു പ്രാവശ്യം നമ്മൾ കഴിക്കുന്നത്. ഇതുപോലെ ഓരോ മിനിറ്റിലും നിനക്ക് പരിശുദ്ധാത്മാവിനെ വേണം. ഇതുപോലെ ഓരോ മണിക്കൂറിലും നിനക്ക് പരിശുദ്ധാത്മാവിനെ വേണം. വിശക്കുമ്പം വിശക്കുമ്പം മൂന്ന് നേരം, നാല് നേരം, അഞ്ച് നേരം, എട്ട് നേരം ഒക്കെ കഴിക്കുന്നവർ ഇവിടെ ഇരിപ്പുണ്ട്. ഷുഗർ താന്നു പോകുന്നതുകൊണ്ടാ. അതുപോലെ താന്നു പോകുന്ന ഒരു കാര്യമാണ് ആത്മനിറവ്. അതുപോലെ താന്നു പോകുന്ന ഒരു കാര്യമാണ് ആത്മശക്തി എന്ന് പറഞ്ഞാൽ. ഇതൊരു ഇത് വല്ലപ്പോഴും ചോദിക്കേണ്ടതല്ലെന്നാ. 24 മണിക്കൂറും ചോദിക്കണം. വണ്ടി ഓടിക്കുമ്പോൾ ചോദിക്കണം. ഹല്ലേലൂയ. ബിസിനസ്സിൽ ഏർപ്പെടുമ്പോൾ ചോദിക്കണം. നിന്റെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ, നിന്റെ ആത്മാവിനാൽ എന്നെ നയിക്കണമേ. ആത്മനിറവിനെ കുറിച്ച് പാട്ടുകളൊക്കെ കുറച്ച് ഇറങ്ങിയതിനായിട്ട് ഞാൻ ദൈവത്തെ ശ്രദ്ധിക്കുന്നു. കുറെ കാലമായിട്ട് ഇതൊന്നും ഇല്ലായിരുന്നു, എല്ലാം അടച്ചു പൂട്ടിയായിരുന്നു. ഇപ്പൊ ദൈവം ഒരു ഉണർവ് വീണ്ടും അയച്ചിരിക്കുക. സ്വാത്രം ഇപ്പൊ ഇന്നിവിടെ പാടിയ പാട്ടൊക്കെ കേട്ടില്ലേ, ഒരു 10-25 പാട്ട് ഇപ്പൊ ഈയിടെ ഇറങ്ങിയിട്ടുണ്ട് അഭിഷേകത്തോട് ബന്ധപ്പെട്ട്. ആദ്യമൊക്കെ അത് പാടരുതെന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടാക്കി. എന്തോരും ബഹളം ഉണ്ടാക്കിയോ, അത്രയും തർജ്ജമ ചെയ്തുകൊണ്ടിരിക്കുക പാട്ടൊക്കെ. തീ പോലെ ഇറങ്ങണമെന്നുള്ള പാട്ട് ഇപ്പൊ 4 ഭാഷയിലായി തോന്നുന്നു അല്ലേ. സിസ്റ്റർ ഹിന്ദി പാടിയിട്ടില്ലേ, ഉണ്ട്. തമിഴിലായി, കർണാടകത്തിലായി, മലയാളത്തിലായി. ഇച്ചിരി എതിർത്താ ഇനി ഒരു 25 ഭാഷയും കൂടിയാവും. കാരണം ദൈവത്താൽ വരുന്നതാ ഇതൊക്കെ. ഇതൊന്നും മനുഷ്യർക്ക് ഉണ്ടാക്കാനൊന്നും പറ്റുകയില്ല. ഇത് പരിശുദ്ധാത്മാവിന്റെ യുഗമാണ്. ഇത് കാത്തിരിക്കുന്നവരുടെ മേൽ പകരുന്ന കാലമാണ്. ഇതൊന്നും തടയാനൊന്നും ആർക്ക് കഴിയില്ല. അസ്ഥിയുടെ താഴ്വരയിൽ എന്ന പാട്ടാ അതൊക്കെ. അധികാരം പകരണമേ, നീ ആത്മാവിൽ പ്രവചിച്ചിടാ, തീ പോലെ ഇറങ്ങണമേ. ഹല്ലേലൂയ. തീ എന്ന് പറയുന്നത് ദൈവമേ, ഇതൊക്കെ ആരാ കണ്ടുപിടിച്ചേ? പ്രൈസ് ദ ലോർഡ്. നിങ്ങൾ എന്താ സ്ഥാപിക്കാൻ പോണെന്ന് മനസ്സിലാവുന്നില്ല. ഇതിനെ രക്ഷപ്പെടുത്താനാണോ അതോ നശിപ്പിക്കാനാണോ? വചനം തീയല്ലേ? വചനം ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലേ? പരിശുദ്ധാത്മാവ് തീ പോലെ ഇറങ്ങണം എന്ന് പ്രാർത്ഥിക്കുന്നതിന് ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. അത് പ്രാർത്ഥിക്കുന്ന ന്യായവിധി വരണമെന്നല്ലല്ലോ. അല്ലല്ലല്ല, ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാ. അപ്പൊ ദൈവം എന്ന് വിളിക്കാനും പേരില്ല അങ്ങനെയാണെങ്കിൽ. അപ്പൊ ഇതെല്ലാം ആ അറിഞ്ഞുകൊണ്ടൊന്നും അല്ല സാത്താന്റെ തന്ത്രമാണ്. ഇതല്ല, ഈ തീ കെടുത്തി കളയണം. ആത്മനിറവിലേക്ക് സഭ മൂവ് ചെയ്താൽ സാത്താൻ ഈ പഞ്ചായത്ത് വിട്ടു പോകേണ്ടി വരും. ആത്മനിറവിലേക്ക് സഭ മൂവ് ചെയ്താൽ നിന്റെ തലമുറയെ തകർക്കാൻ പിന്നീട് പിശാചിന് കഴിയില്ല. ഇത് തിരിച്ചറിയണം. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, സകല രോഗ സംഹാരിയ അഭിഷേകം. പിള്ളേർക്ക് വേദോസ്തം വായിക്കാൻ താല്പര്യമില്ലേ? ഒരു കുഴപ്പമില്ല, ആത്മനിറവിലേക്ക് വന്നാൽ മതി. അവൻ പുസ്തകം താഴെ വെക്കത്തില്ല. അവന് പ്രയറിലേക്ക് ഇല്ലേ? ആത്മനിറവിലേക്ക് വന്നാൽ മതി. അവൻ രാവും പകലും പ്രാർത്ഥന തുടങ്ങും. ഹല്ലേലൂയ. അവൻ ആരാധനയ്ക്ക് വരുന്നില്ലേ? അവനെ ആത്മനിറവിലേക്ക് നടത്തിയാൽ മതി. അവൻ ആ ചർച്ച് വിട്ട് പോകില്ല പിന്നെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം. ഇങ്ങനെ ഒരു കാലം ഉണ്ടായിട്ടില്ല. യോഹന്നാൻ 7:37-38 പറയുന്നു, യേശു യേശു അന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായകയാൽ വന്നിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പെന്തക്കോസ്ത് നാളിലെ അനുഭവം പോലെ വന്നിട്ടില്ലായിരുന്നു. അത് ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് ആണ്. അത് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു, തുടർന്നുകൊണ്ടിരിക്കുന്നു. അന്ന് മുതൽ ഇന്ന് വരെ യാചിക്കുന്നവരുടെ മേൽ പകർന്നുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നവരുടെ മേൽ പകർന്നുകൊണ്ടിരിക്കുന്നു, കാത്തിരിക്കുന്നവരുടെ മേൽ പകർന്നുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിക്കുന്ന ഏതൊരാൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അപ്പൊ ഇതിന് എന്നാ പാസ്റ്റർ മാർഗം? രണ്ടാമത്തെ മാർഗം, ദാഹിക്കുക, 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 ദാഹിക്കുക. അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കാം, ദാഹം എങ്ങനെ ഉണ്ടാവും? അപ്പൊ മൂന്നാമത്തെ പോയിന്റിലേക്ക് വരുന്നു,
അറിയുക. അറിയുമ്പോഴ ദാഹം ഉണ്ടാകുന്ന അറിയുക. അറിയുന്നത് എങ്ങനെയാ? പബ്ലിസിറ്റി കൊടുക്കുമ്പോഴറിയുന്നേ. കുടിക്കാൻ എന്നാ വേണമെന്ന് ചോദിച്ചാൽ ഉടനെ കോക്ക് എന്ന് പറയുന്നത് എന്താ? അറിഞ്ഞോണ്ടല്ലേ അങ്ങനെ സാധനം ഉണ്ടെന്ന് അറിയാവുന്നോണ്ടല്ലേ അല്ലേ? കൊച്ചു പിള്ളേര് അമ്മേന്ന് വിളിക്കാൻ പഠിച്ചിട്ടില്ലെങ്കിലും കോക്കെന്ന് വിളിക്കാൻ അറിയാം. ചിരിക്കുന്നുണ്ട്. ശ്രോത്രം അതുപോലെ പബ്ലിസിറ്റി ഉണ്ടെന്നേ അതിന്. ശ്രോത്രം നിങ്ങളുടെ സഭയിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയാറുണ്ടോ? പണ്ടൊരു സഹോദരി പറഞ്ഞു യോഗം തീരുമ്പം പറയാറുണ്ട്, ആശീർവാദം പറയുമ്പോഴേ. ശ്രോത്രം ദാഹം ഉണ്ടാകണമെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കണം. ഈ ഹ്യൂസ്റ്റൺ IPC ഈ ദാഹം ഉണ്ടാക്കാൻ മുൻകൈയെടുത്തതിന് നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിള്ളേർക്കൊരു ദാഹം ഉണ്ടാക്ക്, അടുത്ത തലമുറയ്ക്കൊരു താല്പര്യം കൊടുക്ക്. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ട് മക്കളെ. ദാഹം ഉണ്ടാകണമെങ്കിൽ പറയണം. യോഹന്നാൻ സ്നാപകനും യേശു കർത്താവും ഈ അനുഭവത്തെ കുറിച്ച് 3 കൊല്ലം പറഞ്ഞതുകൊണ്ടാണ് 120 പേര് ദാഹത്തോടെ പ്രാർത്ഥിച്ചത്, അതുകൊണ്ടാ പ്രാപിച്ചത്. യോഹന്നാൻ സ്നാപകനെ പോലെ തീപ്പന്തം പോലെയുള്ള പ്രവാചകൻ എല്ലാ പ്രഭാഷണത്തിലും എന്തു പറഞ്ഞിരുന്നു? ആത്മസ്നാനം പറഞ്ഞിരുന്നു ഇല്ലേ? അപ്പോൾ ആളുകളുടെ ഉള്ളിൽ എന്തുണ്ടായി? ദാഹമുണ്ടായി. ഹല്ലേലൂയാ. ഇത് ഞാൻ ഈ 2 കൊല്ലമായിട്ട് ചെല്ലുന്നിടത്തെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. വലിയ ദാഹം ഉണ്ടാകും. ഹല്ലേലൂയ. സൗദി അറേബ്യയിൽ നടന്ന യോഗത്തില് 100-ലധികം ചെറുപ്പക്കാർ അഭിഷേകം പ്രാപിച്ചു. അത്ര ദാഹത്തിലാ അവര് കാത്തിരുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ ദാഹം നമ്മുടെ തലമുറയ്ക്ക് ഉണ്ടാവട്ടെ. അറിയാതെ എങ്ങനെ ദാഹിക്കും? അപ്പോൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണം? 1, മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടുക. 2, ദാഹിക്കുക. 3, ദാഹിക്കാൻ വേണ്ടിയുള്ള അറിവുണ്ടാകുക. അപ്പോൾ ആവശ്യബോധത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. 4 കുറിപ്പിലേക്ക് വേഗം പോകാം. 4 കുറിപ്പ്, കാത്തിരിക്കുക. കമ്പ്യൂട്ടർ ഓൺ ചെയ്താൽ 2-3 സെക്കൻഡ് കാത്തിരിക്കാമല്ലോ. ഒരാളെ ഫോൺ ചെയ്തിട്ട് എടുക്കുന്നില്ലെങ്കിൽ കാത്തിരിക്കാൻ നമുക്ക് കഴിയുമല്ലോ. എയർപോർട്ടിൽ 2 മണിക്കൂർ 3 മണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ട് വിളിക്കുന്നതുവരെ കാത്തിരിക്കാമല്ലോ. ദൈവത്തെ കാത്തിരിക്കാൻ മാത്രം എന്താ വിഷമം? ഹല്ലേലൂയ, ഹല്ലേലൂയ. യഹോവയെ കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കും. ദൈവത്തെ കാത്തിരിക്കുന്നത് മാത്രം എന്താ ഇത്ര മടി? ദൈവത്തെ കാത്തിരിക്കുക, ദൈവത്തെ കാത്തിരിക്കുക. രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു. ബാല്യക്കാർ ക്ഷീണിച്ചു പോവും, യൗവനക്കാർ ഇടറി വീഴുമെങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അതിൽ നിന്നാണ് കാത്തിരിപ്പ് യോഗം ഉണ്ടായത്. കാത്തിരിപ്പ് യോഗം വീണ്ടും ഉണ്ടാവണം ആഴ്ചയിൽ ഒന്നെങ്കിലും. കാത്തിരിപ്പ് യോഗം ഉണ്ടെങ്കിൽ അതിനു പറ്റിയ പാട്ട് പാടും, അതിനു പറ്റിയ പ്രസംഗം പ്രസംഗിക്കും, അതിനു പറ്റിയ പ്രാർത്ഥന പ്രാർത്ഥിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അന്തരീക്ഷം സഭയിലുണ്ടാവും. ഹല്ലേലൂയ. കാത്തിരിപ്പ്, കാത്തിരിപ്പ്, കാത്തിരിപ്പ്. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. പരീക്ഷ എഴുതിയിട്ട് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു, ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നു, ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുത്തിനും ലജ്ജിച്ചു പോകയില്ല. ഹല്ലേലൂയ. ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് കളയരുത്. കാത്തിരിക്കുകയും അപ്പോസ്തല പ്രവൃത്തി 1:4.
അവിടെ വാങ്ങിപ്പോകാതെ എന്ന വാക്ക് ശ്രദ്ധിച്ചാൽ നിലവിൽ നിങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന പ്രോഗ്രാം ക്യാൻസൽ ചെയ്തിട്ട് കാത്തിരിക്കണമെന്ന്, മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചിട്ട് കാത്തിരിക്കുക. പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്നത് മറ്റെല്ലാം മാറ്റിവെച്ചിട്ടായിരിക്കട്ടെ. ഇതായിരിക്കട്ടെ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതായിരിക്കട്ടെ നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. ഹല്ലേലൂയ. രാവും പകലും അതിനു വേണ്ടി കാത്തിരിക്കുക. അഥവാ അത്യാവശ്യപ്പെട്ട ജോലിക്ക് പോകണമെങ്കിൽ പൊയ്ക്കോളൂ, ആ കൂട്ടത്തിൽ മനസ്സ് കാത്തിരിക്കട്ടെ. ഹല്ലേലൂയ. കാത്തിരിക്കുക. ആ വാക്ക് ശിഷ്യന്മാർ കേട്ടു, അവര് കാത്തിരുന്നു. ഏകദേശം 10 ദിവസം അവരൊരൊറ്റ ഇരിപ്പിരുന്നു. ആ ഇരിപ്പിൽ പത്രോസ് ഉണ്ടായിരുന്നു, കർത്താവിന്റെ അമ്മയുണ്ടായിരുന്നു, ഉന്നതന്മാരുണ്ടായിരുന്നു, VIPs ഉണ്ടായിരുന്നു, സഭാ തലവന്മാരുണ്ടായിരുന്നു, സാധാരണക്കാരുണ്ടായിരുന്നു, ഏകദേശം 120 പേരുണ്ടായിരുന്നു. ഒരു പദവി മറന്നിരുന്നു, പൊസിഷൻ ഒന്നും നോക്കാതെ ഇരുന്നു. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ കാത്തിരിക്കുമ്പോൾ സ്ഥാനമാനങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. പരിശുദ്ധാത്മാവിനേക്കാൾ വലിയത് എന്താ ഉള്ളത്? പരിശുദ്ധാത്മാവിനേക്കാൾ വലിയത് ആരാ ഉള്ളത്? കാത്തിരിക്കുക. ഇവിടെ വന്ന മുഴുവൻ കുഞ്ഞുങ്ങളോടും യൗവനക്കാരോടും സഹോദരിമാരോടും സഹോദരന്മാരോടും ഞാൻ പറയുന്നു, ഈ ഭൂമിയിൽ നിങ്ങൾ ഏറ്റവും അധികം കൊതിയോടും ദാഹത്തോടും കൂടെ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കണം. ഹല്ലേലൂയ. അതെല്ലാ ദിവസവും ആ ഒരു കാത്തിരിപ്പുണ്ടാകട്ടെ. നിങ്ങൾ ആത്മാവിൽ നിറയണം. ഓരോ കാര്യങ്ങൾക്ക് പോകുമ്പോഴും ആത്മനിറവ് പ്രാപിക്കണം. ആത്മാവിന്റെ ഒരു നിറവ്, ഒരു ശക്തി ഇല്ലാതെ ഒന്നിനും ഇറങ്ങിപ്പോകരുത്. ഹല്ലേലൂയ. ഹല്ലേലൂയ. കാത്തിരിക്കുക. 5-ാമത്തെ കുറിപ്പ് ലൂക്കോസ് 11:13. അതെ, പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ യാചിക്കുക. ലൂക്കോസ് 11:13. യാചിക്കുക, പ്രാർത്ഥിക്കുക. വിശദീകരണം പറയുകയാണെങ്കിൽ, രണ്ട് മിനിറ്റ് മുമ്പ് പറഞ്ഞത് ആവർത്തിച്ച് പറയാം. ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി മകൻ അപ്പനോട് ചോദിക്കുന്നത് പോലെ എപ്പോഴും പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആണ്ടിലൊന്ന് പ്രാർത്ഥിച്ചാൽ പോരാ, കൺവെൻഷന്റെ സമയത്ത് പ്രാർത്ഥിച്ചാൽ പോരാ. ഓരോ ദിവസവും നിനക്ക് പരിശുദ്ധാത്മാവിനെ വേണം. ഓരോ ദിവസവും ആത്മശക്തി വേണം. ഒരു ചെറിയ കാര്യം പോലും ആത്മാവിനെ കൂടാതെ ചെയ്യാൻ കഴിയില്ല. ആത്മശക്തിയില്ലാതെ ഈ വാഹനം ചലിക്കത്തില്ല. അതുകൊണ്ട് ആത്മനിറവില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് തിരിച്ചറിയണം. മത്സ്യത്തിൻ്റെ ജീവൻ വെള്ളത്തിലാണ്. അതിനെ വെള്ളത്തിൽ നിന്ന് കരക്കെടുത്തിട്ടാൽ അത് മരിച്ചു പോകും. ഇതുപോലെ ആത്മനിറവില്ലാതെ പെന്തക്കോസ്ത് ജീവിതം, ക്രിസ്തീയ ജീവിതം അസാധ്യമാണ്. അതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിക്കണം ആത്മനിറവിന് വേണ്ടി. 6-ാമത്തെ കുറിപ്പ് അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായം. അപ്പോൾ 6-ാമത്തെ കുറിപ്പ് ഇങ്ങനെയാണ്, പ്രാർത്ഥിപ്പിക്കണം. 5-ാമത്തേത് പ്രാർത്ഥിക്കണം എന്നാണെങ്കിൽ 6-ാമത്തേത് പ്രാർത്ഥിപ്പിക്കണം. അപ്പോസ്തലന്മാരെ വരുത്തി പ്രാർത്ഥിപ്പിച്ചു.
നമുക്ക് അതിന്റെ മുകളിലൊന്ന് ശ്രദ്ധിച്ചിട്ട് പോകാം. നാലാം വാക്യം മുതൽ വായിച്ചാട്ട്, 8:4. അങ്ങനെ ഫിലിപ്പോസ് എന്ന യുവസുവിശേഷകൻ, സാധാരണക്കാരനായ സഹോദരൻ, പോയി പ്രവർത്തനം ആരംഭിച്ചു. ആത്മശക്തിയോടുകൂടെ പ്രവർത്തിച്ചപ്പോൾ ആളുകൾ ഓടിക്കൂടാൻ തുടങ്ങി, വിടുതലുകൾ നടക്കാൻ തുടങ്ങി, അസാധാരണ സംഭവങ്ങൾ അവിടെ ഉണ്ടാവാൻ തുടങ്ങി, മുടന്തര് സൗഖ്യമാകാൻ തുടങ്ങി, പക്ഷപാതക്കാർ സൗഖ്യമാകാൻ തുടങ്ങി. വാക്യം 7, അശുദ്ധാത്മാക്കൾ ബാധിച്ച പലരിൽ നിന്നും ഉറക്ക നിലവിളിച്ച് പുറപ്പെട്ടു. ഇതാണ് പെന്തക്കോസ്, ഇതാണ് ആത്മനിറവൻ ജീവിതം, ഇതാണ് ദൈവസഭ. പുറപ്പെട്ടു പോകാൻ തുടങ്ങി, വലിയ വലിയ കാര്യങ്ങൾ അവിടെ നടക്കാൻ തുടങ്ങി. അപ്പോൾ കേന്ദ്രത്തിൽ വിവരം അറിഞ്ഞു, അല്ലെങ്കിൽ അറിയിച്ചു, അറിയിച്ചിട്ട് ഒരു സ്പെഷ്യൽ പ്രയർ വെച്ചു, ഈ വരുന്നവരെല്ലാം അപ്പം തന്നെ അഭിഷേകം പ്രാപിക്കണം. ഇത് അന്നത്തെ സഭയുടെ പ്രഥമ പരിഗണനയായിരുന്നു. ഒരാൾ വിശ്വാസത്തിൽ വന്നാൽ അവർ അഭിഷേകം പ്രാപിക്കണം. ഇത് അന്നത്തെ സഭയുടെ പ്രഥമ പരിഗണനയായിരുന്നു. വിളിച്ചു വരുത്തി, ഒരു തലേ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കണം, പ്രാർത്ഥിപ്പിക്കണം. ആരെ വരുത്തണം എന്ന് സഭ കണ്ടെത്തണം. പരിശുദ്ധാത്മാവിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുണ്ട്? നെഗറ്റീവായ കാര്യങ്ങൾ പറയാനും പ്രചരിപ്പിക്കാനും ആളുണ്ട്. പരിശുദ്ധാത്മാവിഷയകം പ്രാപിക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാവോ? അതിനൊരാളെ കാണിച്ചു തരാവോ? പരിശുദ്ധാത്മാവിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരാളെ കാണിച്ചു തരാമോ? അതിനുള്ള ആള് തീരെ കുറവായിപ്പോ. അതിനുള്ള ചില ദൈവദാസന്മാരെ എഴുന്നേൽക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിഷയം പ്രാപിക്കണം എന്ന് പറയുന്ന ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുണ്ട്? പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരെ വിളിക്കണം? ഇതിനോട് ബന്ധപ്പെട്ട എവിടെയെങ്കിലും എന്തെങ്കിലും നെഗറ്റീവായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതാണോ പറയേണ്ടത്? നിങ്ങൾ പ്രാർത്ഥിക്കുമോ? എനിക്ക് അഭിഷേകം പ്രാപിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കുമോ? സ്തോത്രം. ഞാനിവിടെ പറഞ്ഞ ഉദാഹരണം ഒന്നോട് പറയാം. ഈ ക്ലാസ്സുകൾ ഇങ്ങനെ എടുക്കൊണ്ടിരിക്കുമ്പോൾ ടോക്കച്ച് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ സഭായോഗം കഴിഞ്ഞപ്പോൾ മുമ്പോട്ട് വന്നിട്ട് പറഞ്ഞു, എനിക്ക് അഭിഷേകം പ്രാപിക്കുന്നു. ഇത് പറയുമ്പോഴേ ആ കുട്ടി കരയുക. ഇതാ ദാഹം എന്ന് പറയുന്നത്, ഇതാ ദാഹം എന്ന് പറയുന്നത്. ഒരു ചെറുപ്പക്കാരന്റെ ഉള്ളിൽ അങ്ങനെ ഒരു ദാഹം ഉണ്ടായാൽ തന്നെ ആ സഭയിൽ ഉണർവായെന്ന. ഞാൻ എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ദൈവാസനോട് പറഞ്ഞു, ഇന്ന് ഈ കൊച്ചനെ കൊണ്ട് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് ആ വര ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു, വര ഉണ്ടാകാതെ പറ്റുകയില്ല. നിങ്ങളെ സഭാ ശിശുവിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വരവുണ്ട്. ആ സോ രണ്ടിലൊന്നും ഇപ്പൊ തീരുമാനിച്ചോളാം. എനിക്കിന്ന് ഉച്ചയ്ക്ക് ഇച്ചിരി ദൂരെ യോഗമാണ്, അതുകൊണ്ട് ബ്രദർ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ വരയില്ലെന്നൊക്കെ പറഞ്ഞെങ്കിലും അവർ രണ്ടുപേരോട് ഇരുന്ന് പ്രാർത്ഥിച്ചു, ആ കൊച്ചൻ അഭിഷേകം പ്രാപിച്ചു. കർത്താവിനെ ഞാൻ സ്തുതിക്കുന്നു. പ്രാർത്ഥിപ്പിക്കണമെന്നേ, പ്രാർത്ഥിപ്പിക്കണം. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിക്കണം. ഹല്ലേലൂയ. അവരുടെ ശിരസിന്മേൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ അവർ ആത്മാവിൽ നിറയും. മാതാപിതാക്കളുടെ സ്വപ്നം അതായിരിക്കട്ടെ, ആഗ്രഹം അതായിരിക്കട്ടെ. വേറൊന്നും വേണ്ട, ഇത് മതി. ഇതുണ്ടെങ്കിൽ എല്ലാം ഉണ്ട്. പ്രാർത്ഥിച്ചാ പോരാ, പ്രാർത്ഥിപ്പിക്കണം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ആ കാലങ്ങളിൽ സഭയിലെ ഏറ്റവും പ്രമുഖരായ ദൈവദാസന്മാരാണ്.
പത്രോസ് പൗലോസ് തുടങ്ങിയ ഇന്നത്തെ ഭാഷയെ പറഞ്ഞ ജനറൽ പ്രസിഡന്റൊക്കെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. സ്തോത്രം. ഇന്ന് ശുശ്രൂഷയിലോട്ട് വരാത്ത യൂണിയേഴ്സിന്റെ ജോലിയാക്കി ഇതിനെ മാറ്റരുത്. ഇതൊരു സെക്കൻഡ് ഗ്രേഡ് ശുശ്രൂഷയല്ല, ഇത് ഫസ്റ്റ് ഗ്രേഡ് ശുശ്രൂഷയാണ്. ഓവർസിയർ ആണ് ഇത് ചെയ്യേണ്ടത്, സൂപ്രണ്ടാണ് ഇത് ചെയ്യേണ്ടത്, ജനറൽ പ്രസിഡന്റാണ് ഇത് ചെയ്യേണ്ടത്. അന്ന് പൗലോസ് പ്രാർത്ഥിച്ചു, പത്രോസ് പ്രാർത്ഥിച്ചു, നമുക്ക് തിരിച്ചു വരണം. ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു സെക്കൻഡ് ഗ്രേഡ് ശുശ്രൂഷയല്ല, ഇതാണ് ഒരു ശുശ്രൂഷകന്റെ ഏറ്റവും വലിയ ദൗത്യം. ഒരു ശുശ്രൂഷകൻ ഈ തലമുറയിൽ എന്താ ചെയ്യുന്നതെന്ന് അറിയാവോ? മഹാദൈവത്തെ ഒരു ചെറുപ്പക്കാരന്റെ ഉള്ളിലേക്ക് ഇറക്കി വിടുന്ന അനുഭവമാണ് ആത്മനറവിന്റെ ശുശ്രൂഷ. കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നതാണ്. പ്രാർത്ഥിക്കണം, പ്രാർത്ഥിപ്പിക്കണം. ഏഴാമത്തെ കാര്യം, അപ്പോസ്തല പ്രവൃത്തികൾ 24:49. സോറി, നമ്പർ പറഞ്ഞു തെറ്റിപ്പോയി, ലൂക്കോസ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ വായിച്ച കാര്യം കാത്തിരിക്കണം എന്ന് പറഞ്ഞത് ഇവിടെ ലൂക്കോസ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ എന്ത് ചെയ്യണം? കർത്താവിൻ്റെ കൂടെ നടന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് വചനം പഠിച്ച ഈ ദൈവദാസന്മാരോട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ ആത്മശക്തി പ്രാപിച്ചിട്ട് വെളി പോയാൽ മതി. ഇത്ര പ്രധാനപ്പെട്ട കാര്യത്തെ എങ്ങനെ അവഗണിക്കും? നിങ്ങൾ ശക്തി പ്രാപിക്കുവോളം ഇരിക്കാൻ പറഞ്ഞു. ഓക്കെ, അടുത്ത വാക്യത്തിലാണ് ഞാൻ പറഞ്ഞ കാര്യം കാണാൻ പറ്റുന്നത്. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് കർത്താവ് സ്വർഗരോഹണം ചെയ്യുന്ന കാര്യമാണ് 50-ാം വാക്യം അത് തന്നെയാണ്. 52 ഞാൻ വായിക്കാം. മഹാസന്തോഷത്തോടെ യെരുശലേമിലേക്ക് മടങ്ങിച്ചെന്ന് എല്ലായ്പ്പോഴും ദൈവാലയത്തിൽ ഇരുന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. മുകളിലത്തേത് ഇതും കൂടെ കണക്ട് ചെയ്ത് വായിച്ചാൽ, നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ ശക്തി ധരിക്കുവോളം ഇവിടെ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു. അവർ പോയി ഇരുന്ന് ദൈവത്തെ വാഴ്ത്തിക്കൊണ്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എഴുതി വെക്കാം. 7-ാമത്തെ കാര്യം, സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കണം, സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കണം. നിന്റെ വായ വിസ്താരത്തിൽ തുറക്ക, ഞാനതിനെ നിറയ്ക്കും. സ്തോത്രം. പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കാൻ എന്ത് ചെയ്യണം? ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കണം, കാത്തിരിക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിപ്പിക്കണം, വചനമനുസരിക്കണം, സ്തുതിച്ചുകൊണ്ടിരിക്കണം. ഈ സ്തുതിയെയും നിരുത്സാഹപ്പെടുത്തുന്ന ക്ലാസുകളും പ്രഭാഷണങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് ഞാനൊന്ന് പറഞ്ഞോട്ടെ, പറയാൻ ആരെങ്കിലും വേണ്ടേ? ഈ സ്തുതി കുറയ്ക്കരുത്. സ്തോത്രം. പറഞ്ഞു പറഞ്ഞ് സ്തുതിപ്പിച്ചോണ്ട് കാര്യമില്ല. വെറുതെ കിടന്ന് സ്തുതിച്ചിട്ട് എന്നാ കാര്യമുള്ളത്? ജീവിക്കണം. ഇങ്ങനെയൊക്കെ പ്രസംഗം മധ്യ ഓരോ തട്ട് തട്ടും. അപ്പൊ എന്ത് വരുമെന്ന് ചോദിച്ചാൽ, വല്ല ഒന്നോ രണ്ടോ പേര് ഒരു സ്തോത്രം പറഞ്ഞുകൊണ്ടിരുന്നതും കൂടെ ഇല്ലാണ്ടാക്കിയെടുത്തു. പക്ഷെ എൻ്റെ ഒരു ചോദ്യമുണ്ട്, എന്നെ പിഴങ്ങരുത്. ഈ പറയുന്ന ഒരു സഭാചാർജിൽ ഇരുന്നിട്ടുണ്ടോ? ഇല്ലെന്നായിരിക്കും ഉത്തരം. ആ, അതാണ് വിഷയം. ഒരു ചർച്ച നടത്തുമ്പോഴാണ് ഈ കാര്യം മനസ്സിലാകത്തുള്ളൂ. പ്രൈസ് ദ ലോർഡ്.
ഈ കന്യാസ്ത്രീമാർ നടത്തുന്ന ആശുപത്രിയിൽ ഡെലിവറിക്ക് പോകരുത്, പിടികിട്ടി കാണുമല്ല. അവർക്ക് സംഭവം അറിയത്തില്ലല്ലോ. വെറുതെ വേദശാസ്ത്രം പറഞ്ഞുകൊണ്ട് എന്താ കാര്യമുള്ളത്? ഈ പറയുന്നയാൾ എത്ര പേര് സ്നാനപ്പെടുത്തി, എത്ര പേര് പരിശുദ്ധാംശം പ്രാപിച്ചു, എത്ര പേര് സൂചനയിലേക്ക് ഇറങ്ങി. അവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നോ, ദൈവജനം ദൈവത്തെ സ്തുതിക്കണമെങ്കിൽ നടത്തിപ്പുകാർ പ്രോത്സാഹിപ്പിക്കണം. നടത്തിപ്പുകാർ പ്രോത്സാഹിപ്പിക്കണം. ഹല്ലേലൂയ. ദാവീദ് പ്രോത്സാഹിപ്പിക്കല്ലേ, എൻ മനമേ ഉണരുക, ഒരു വീട് നാം യഹോവയ്ക്ക് ആ ഘോഷിച്ച് ഉല്ലസിക്കുക, ഉത്സാഹിക്കുക, ഉത്സാഹിപ്പിക്കല്ലേ. ദാവീദ് ഒരു വർഷിപ്പ് ലീഡർ ആയിരുന്നു. പ്രൈസ് ദി ലോർഡ്. പൗലോസിനെ, അബ്രഹാമിനെ വിശ്വാസികളുടെ പിതാവെന്ന് വിളിക്കാമെങ്കിൽ ദാവീദിനെ ആരാധനയുടെ പിതാവെന്ന് വിളിക്കാം. ആളുകളെ ആരാധിക്കാൻ ഉത്സാഹിപ്പിക്കുന്ന പാട്ടുകൾ അവൾ എഴുതിയത് മുഴുവനും. ദൈവജനം ദൈവത്തെ സ്തുതിക്കണം. ഹല്ലേലൂയ. സ്തുതിക്കുന്ന സഭ വളരും. സ്തുതിക്കുന്ന സഭയിൽ തേജസ് ഇറങ്ങും. സ്തുതിക്കുന്ന സഭയിൽ തലമുറകൾ വിടുവിക്കപ്പെടും. സ്തുതിക്കുന്ന കുടുംബങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. വചനത്തിൽ നിന്ന് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരല്പം കൂടി ഒരു കോൺഫിഡൻസ് കിട്ടും. രണ്ട് ദിനവൃത്താന്തങ്ങൾ അഞ്ചാം അധ്യായം 11 മുതൽ ഒന്ന് ശ്രദ്ധയോടെ വായിച്ചേ. ആ അവരുടെ പുത്രന്മാരും സഹോദരന്മാരുമായി സംഗീതക്കാരായ ലേവിയരെല്ലാവരും ചണവസ്ത്രം ധരിച്ച് കൈത്താളങ്ങളും വീണകളും കിന്നരങ്ങളും പിടിച്ച് യാഗപീഠത്തിന് കിഴക്ക് കാഹളം ഊതിക്കൊണ്ടിരുന്ന 120 പുരോഹിതന്മാരോട് കൂടെ നിന്ന് കാഹളക്കാരും സംഗീതക്കാരും ഒരുമിച്ച് കാഹളങ്ങളോടും കൈത്താളങ്ങളോടും വാദിത്രങ്ങളോടും കൂടെ കേട്ടല്ലോ. ഒരു വലിയ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ആ കൊയറിനകത്ത്. അവരെല്ലാവരോടും ചേർന്ന് ഒരൊറ്റ കോറസേ പാടുന്നുള്ളൂ. എന്താണ് ആ കോറസ്? അവൻ നല്ലവനല്ലോ, അവന്റെ ദൈ എന്നേക്കുമുള്ളത്. അപ്പൊ റിപ്പീറ്റ് ചെയ്ത് പാടിയെന്ന്, റിപ്പീറ്റ് ചെയ്ത് പാടണം, റിപ്പീറ്റ് ചെയ്ത് പാടണം. ഒരൊറ്റ ലൈൻ തന്നെ പാടുക, അവൻ നല്ലവനല്ലോ, അവന്റെ ദൈ എന്നേക്കുമുള്ളത്. ഒന്ന് പാടി നോക്ക്, നിങ്ങളുടെ ശരീരത്തിൽ തന്നെ വലിയ മാറ്റം വരും. അന്തരീക്ഷത്തിൽ വലിയ മാറ്റം വരും. സാത്താന്റെ വ്യാപാരങ്ങൾ വിട്ടുമാറും. വലിയ തേജസ് ഇറങ്ങി വരും. ബാക്കി വായിച്ചേ, ബാക്കി വായിച്ചേ. അവർ ഉച്ചത്തിൽ പാടി യഹോവയെ സ്തുതിച്ചപ്പോൾ ആ കണ്ടോ, സ്തുതി ഇവിടുന്ന് മുകളിലേക്ക് ചെന്നപ്പോൾ മുകളിൽ നിന്ന് മേഘം താഴേക്ക് വന്നു. ഇതിനൊരു മാറ്റവും ഇല്ല. അന്നും ഇന്നും എവിടെ ദൈവജനം സത്യസന്ധമായി ദൈവത്തെ സ്തുതിക്കുമോ അവിടെ ദൈവത്തിന്റെ തേജസ് ഇറങ്ങി വരും. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഇനി അടുത്ത വാക്യം എന്നെ അത്ഭുതപ്പെടുത്തുന്നതാ. അതിന്റെ തൊട്ട് താഴെ എഴുതിയിരിക്കുക, യഹോ ആ ഇന്നത്തെ ഭാഷ ഞാൻ പറയാം, പ്രോഗ്രാമിന്റെ മുഴുവൻ കൺട്രോളും പരിശുദ്ധാത്മാവ് ഏറ്റെടുത്തു.
ഇതുപോലെ ഓരോ മീറ്റിംഗും മാറണം. എല്ലാ മീറ്റിംഗും മാറണം. ഒന്ന് തുടങ്ങാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ, ബാക്കി തീരുമാനിക്കുന്നത് ഹോളി സ്പിരിറ്റ് ആണ്. പ്രാർത്ഥിച്ചു തുടങ്ങി കഴിയുമ്പോൾ ദൈവത്തിന്റെ തേജസ് ആലയത്തിൽ ഇറങ്ങി വരും, സകല കാര്യ പരിപാടികളെയും പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കും. അങ്ങനെ ഒരു ആരാധന ഉണ്ടാവട്ടെ, അങ്ങനെ ഒരു സഭായോഗം നമുക്ക് ഉണ്ടാവട്ടെ. ദൈവത്തെ സ്തുതിക്കുക. ഒന്ന് സ്തുതിച്ചു തുടങ്ങിയാട്ട് ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം. മുഴുവൻ പ്രസംഗിച്ച് തീർക്കാനല്ല ഈ മീറ്റിംഗ്, ആരാധനയിലേക്ക് നാം പ്രവേശിക്കുക. ഹല്ലേലൂയ, സ്തുതിച്ചു തുടങ്ങിയാട്ട്. ഈ സ്തുതിച്ച് പരിചയമുള്ള സഭയ്ക്ക് എളുപ്പമുണ്ട്, അല്ലാത്തടത്ത് പഠിപ്പിക്കാൻ വലിയ പ്രയാസമാണ്. ദൈവത്തെ സ്തുതിക്കാൻ മടുപ്പില്ലാത്ത ഒരു സഭയാണോ എങ്കിൽ ദൈവത്തിന് ആ സഭയിൽ ഒരു പ്രത്യേക ഫേവറുണ്ട്. നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നവരാണോ എങ്കിൽ ദൈവത്തിന് നിങ്ങളുടെ കുടുംബത്തിന്മേൽ ഒരു ഫേവറുണ്ട്. ഈ ചർച്ചിൽ ഇരിക്കുന്നവർ വലിയവരും ചെറിയവരും, പ്രായം കുറഞ്ഞവരും പ്രായം കൂടിയവരും, ആരോഗ്യമുള്ളവരും ആരോഗ്യമില്ലാത്തവരും, തങ്ങൾക്ക് കിട്ടിയ ആരോഗ്യത്തെ ഒത്തവണ്ണം സ്തുതിക്കട്ടെ, ലഭിച്ച നന്മയ്ക്ക് ഒത്തവണ്ണം സ്തുതിക്കട്ടെ, ലഭിച്ച കൃപയ്ക്ക് ഒത്തവണ്ണം സ്തുതിക്കട്ടെ, പൂർണ്ണ ശക്തിയോടെ സ്തുതിക്കട്ടെ, പൂർണ്ണ മനസ്സോടെ സ്തുതിക്കട്ടെ, പൂർണ്ണ ആത്മാവോടെ സ്തുതിക്കട്ടെ, അവന്റെ നാമത്തെ തക്ക മഹത്വം കൊടുക്കട്ടെ. കരകാണിച്ച് വാ തുറന്ന ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഇടം വലം നോക്കാതെ, പരിസരം ഒന്നും നോക്കാതെ ദൈവത്തെ സ്തുതിച്ചോ. ഇന്ന് തന്നെ ആ തേജസ് ഇവിടെ ഇറങ്ങുന്നത് നിങ്ങൾ കാണും. ഇവിടെ വിട്ടുപോകാൻ കഴിയാത്ത വിധം കർത്താവിന്റെ വേഗത്തിന്റെ രാത്രി ഈ ആലയത്തെ മൂടട്ടെ. അന്യഭാഷയിൽ സ്തുതിക്കാൻ കഴിയുന്നവർ അന്യഭാഷയിൽ സ്തുതിക്കുക, ഇല്ല എങ്കിൽ ലഭിച്ച കൃപയ്ക്ക് ഒത്തവണ്ണം സ്തോത്രം ചെയ്യുക. ഈ പറഞ്ഞത് സത്യമാണ്, അത് ഇന്ന് തന്നെ സംഭവിക്കും, ഒരു സംശയം വേണ്ട. Hallelujah, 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 hallelujah.